ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ അപ്പത്തിൻ്റെയും ചപ്പാത്തി പോലുള്ള എല്ലാവിധ ഡ്രൈ ഫ്രൈകളോടും കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു വെജ് കുറുമയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതേവരെ വെജ് കുറുമ ഉണ്ടാക്കി ട്രൈ ചെയ്ത ആളുകൾക്ക് ഈ റെസിപ്പി കണ്ടു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അതേപോലെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇതേപോലെ തന്നെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഈ വെജ് കുറുമ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നമുക്കിവിടെ നോക്കാം. അതേപോലെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഞങ്ങളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യം കണ്ട് കാണണമെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ഡെയിലി ഇടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് ആദ്യം തന്നെ കുക്കറിലേക്ക് ഒരു കപ്പ് അളവിൽ മിക്സ്ഡ് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഫ്രോസൺ ആയിട്ടുള്ള മിക്സ്ഡ് വെജിറ്റബിൾസ് ആണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതായാലും എടുത്താൽ മതി. ഇതിൻ്റെ കൂടെ ഒരു കപ്പ് അളവിൽ നന്നായി കഴുകി കട്ട് ചെയ്ത ഒരു കപ്പ് പൊട്ടറ്റ ചേർത്ത് കൊടുക്കാം. അതേപോലെ ഒരുപാട് വലിപ്പമൊന്നും വേണ്ട, പൊട്ടറ്റ കട്ട് ചെയ്യുന്ന സമയത്ത് ഏകദേശം ഈ ഒരു വലിപ്പം മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് വേവാൻ പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ രണ്ട് വിസിൽ അടിച്ച് മാറ്റി വയ്ക്കാം. കുക്കറിൽ വിസിൽ അടിച്ചിട്ടുള്ള നേരം കൊണ്ട് നമുക്ക് ഇതിലേക്ക് വേണ്ട അരപ്പൊന്ന് റെഡിയാക്കാം. ഇതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് അരക്കപ്പ് അളവിൽ ചെറിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു 8 കാഷ്യൂ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഈ വെജ് കുറുമയ്ക്ക് ടേസ്റ്റ് കൂടുതൽ കിട്ടാനാണ് നമ്മൾ ഇതിലേക്ക് കാഷ്യൂ ആഡ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ സാധാരണ ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അല്പം വെള്ളം കൂടി ചേർത്ത് പേസ്റ്റ് രൂപത്തിലൊന്ന് അടിച്ചെടുക്കാം. നിങ്ങൾ ഇതിലേക്ക് എടുത്തിരിക്കുന്ന തേങ്ങ തണുത്ത തേങ്ങയാണെങ്കിൽ അതിലേക്ക് അല്പം ചൂടുവെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് അടിച്ചു കിട്ടും. അടുത്തായിട്ടൊരു പാത്രം ചൂടാക്കാനായിട്ട് വെച്ചിട്ട് അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് അല്പം സ്പൈസസ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു കഷ്ണം കറുകപ്പട്ട, 3 ഏലക്കായ, 4 ഗ്രാമ്പു, അതേപോലെ 2 തണ്ട് കറിവേപ്പില, സ്ലൈസായി നുറുക്കിയെടുത്ത 3 പച്ചമുളക്, 1 ടേബിൾസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ സമയത്ത് സ്റ്റൗവിന്റെ ഫ്ലെയിം ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ഒരു 30 സെക്കൻഡ് ഇതേപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് മീഡിയം സൈസ് ഒരു സബോള ചെറുതായി നുറുക്കിയത് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ ചേർത്തുള്ള സബോളയൊക്കെ ആവശ്യത്തിന് വഴണ്ടു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് സ്റ്റൗവിൻ്റെ ഫ്ലെയിം ലോ ഫ്ലെയിം ആക്കിയതിന് ശേഷം 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ പെപ്പർ പൗഡർ, ഇനി ഇതെല്ലാം ചേർത്ത് പൊടികളുടെ പച്ചമുളക് മാറി വന്നവരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മൾ ചേർത്ത് കൊടുത്ത പൊടികളുടെ പച്ചമുളക് മാറി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുക്കറിൽ വേവിച്ചെടുത്ത മിക്സ്ഡ് വെജിറ്റബിൾസ് അതിന്റെ ചാറോട് കൂടി തന്നെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ സമയത്ത് സ്റ്റൗവിന്റെ ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിൽ വയ്ക്കുക. ഇനി ഇത് തിളച്ചു വരുന്നവരൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നന്നായിട്ട് തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് നമ്മൾ അരച്ചെടുത്ത തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. തേങ്ങയുടെ അരപ്പ് ചേർത്തതിന് ശേഷം സ്റ്റൗവിന്റെ ഫ്ലെയിം ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വയ്ക്കുക. അതേപോലെ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പിരിയാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതേപോലെ ഉപ്പിന്റെ പാകമൊക്കെ ഒന്ന് ഈ സമയത്ത് നോക്കിയേക്കാം, വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. കൂടാതെ ഇതിന്റെ ലിക്വിഡിന്റെ അളവ് നോക്കിയേക്കാം. കൂടുതൽ ലിക്വിഡ് വേണമെങ്കിൽ അതിനനുസരിച്ച് ചൂടോളം ചേർത്ത് കൊടുക്കാം. പക്ഷെ കുറുമ എപ്പോഴും കഴിക്കുമ്പോൾ കുറച്ച് തിക്കായിട്ട് വേണം എടുക്കാനായിട്ട്, എന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. തേങ്ങയുടെ അരപ്പ് ചേർത്തതിന് ശേഷം ഒരുപാടൊന്നും തിളപ്പിക്കരുത്, ജസ്റ്റ് തിളവരുന്ന സമയത്ത് തന്നെ നമ്മളിത് ഓഫാക്കാം. അപ്പോൾ നമ്മുടെ കുറുമയിൽ തിളവന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് കുറച്ച് മല്ലിയിലും കൂടി ചേർത്തതിന് ശേഷം ഒരു സെർവിംഗ് ഡിഷോട്ട് പാർത്താം. അപ്പോൾ നമ്മുടെ കിടുക്കാച്ചി വെജ് കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. അതേപോലെ ഇതിൻ്റെ ടേസ്റ്റ് അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ കഴിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഫീൽ ചെയ്യും. അപ്പോൾ എല്ലാവരും ഒരിക്കലെങ്കിലും ഈ അടിപൊളിയായിട്ടുള്ള കുറുമ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒക്കെ ഒന്ന് അറിയിക്കുക. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒപ്പം ഞങ്ങളുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.
ജിയ റെസിപ്പിയുടെ മറ്റൊരു അടിപൊളി വിഭവമായി ഞങ്ങൾ വരുന്നത് വരെ എല്ലാവർക്കും ബൈ.